നമ്മളെ തയ്യാറാക്കിയത് ഒരു ഞണ്ട് റോസ്റ്റാണ്. ഞണ്ട് റോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തയ്യാറാക്കുന്നതാണ്. ഇത് തനി നാടൻ ഞണ്ട് റോസ്റ്റ് തന്നെയാണ്. ഇതിൽ ഞാൻ ചെറിയ ഉള്ളി മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്, സബോളയൊന്നുമല്ല. അതുകൊണ്ട് അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം തന്നെയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ ഞണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഇത് ഉപ്പ്, നാളികേരക്കൊത്ത്, ഇത് ഒരു നാല് ചെറിയ പച്ചമുളകാണ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്. ഇത് നമുക്ക് അരച്ച് ഈ ഞണ്ടിൽ ചേർക്കേണ്ടതാണ്. മഞ്ഞൾപ്പൊടി, മുളക്, ഗാർലിക്ക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇതൊരു 1¼ കപ്പ് ചെറിയ ഉള്ളി ആണ്. ഇത് മൂന്നും നമുക്ക് ചതച്ച് എടുക്കണം. പിന്നെ കറിവേപ്പില, ഇതൊരു 550 ഗ്രാം ഞണ്ടാണ് ഉള്ളത്. ഇത് നമ്മളെ 1 കിലോ ഞണ്ട് വാങ്ങിച്ച് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ഉള്ള വെയിറ്റാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കുക. ഇനി ഈ ഞണ്ടിലേക്ക് നമുക്ക് ഇത് ഞാൻ അരച്ച് കൊണ്ടുവരിക. ഇത് നമുക്കിത് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇത് 550 ഗ്രാം ഞണ്ടാണ്. നമ്മൾ 1 കിലോ ഞണ്ട് വാങ്ങിച്ച് ക്ലീൻ ചെയ്തെടുത്തപ്പോൾ കിട്ടിയ വെയിറ്റാണത്, 550 ഗ്രാം. ഇതിലേക്ക് നമ്മൾ 1½ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ 4 പച്ചമുളകും 1 ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അരച്ചത് ഇല്ലേ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിന് ആവശ്യത്തിന് എരിവുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. ഞണ്ടിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഇപ്പോൾ ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇഷ്ടം പോലെ ചേർക്കാം. കറിവേപ്പില കൂടിപ്പോയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് 1 ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടി ചേർക്കാം. ഞാനിതിലിപ്പോൾ ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഓൾഡിൻ്റെ പാത്രത്തിലാണ് കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതായിട്ട് റിയാക്റ്റ് ആവണ്ടെന്ന് വെച്ചാണ് ഞാനിപ്പോൾ ഒഴിക്കാത്തത്. ഞാൻ ലാസ്റ്റാണ് ലെമൺ ജ്യൂസ് ചേർക്കുക. നിങ്ങളിപ്പോൾ ഇതിൽ ചേർത്തോളൂ. ഇനി നമുക്കിതൊരു 1/2 അവർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ സമയത്ത് നമ്മൾ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ. ഇനി നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം മറ്റൊക്കെ ആണെങ്കിൽ ഇത്ര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ പെരിഞ്ചീരകവും 15 കുരുമുളകും ചേർക്കാം. 20 ആയാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊരു 1¼ കപ്പ് ചുവന്നുള്ളിയാണ്. അത് ചുവന്നുള്ളി നന്നാക്കി എടുത്ത വെയിറ്റാണ് ഞാൻ പറയുന്നത്. ചതിക്കുന്നതിന് മുമ്പത്തെ വെയിറ്റാണ് പറഞ്ഞത്. വെയിറ്റ് അല്ല, കപ്പിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത്. ഇത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ചുവന്നുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ തന്നെ ചേർക്കണം, അല്ലെങ്കിൽ നമുക്ക് ഗ്രേവി ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേഗം നമുക്ക് വഴന്ന് കിട്ടും.
നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒരു കളറൊന്ന് മാറുമ്പോൾ നമുക്ക് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, ഇതൊരു വലിയ കഷ്ണം ഇഞ്ചിയാണ്, അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ചേർത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊരു 10 എണ്ണമാണ്, ചെറിയ സൈസ് വെളുത്തുള്ളിയാണത്. നല്ലപോലെ വഴറ്റാം. ഇതിൽ ഈ ഗാർലിക്കിൻ്റെയും ജിഞ്ചറിൻ്റെയും ഒക്കെ ഒരു റോ സ്മെല്ലും ടേസ്റ്റൊക്കെ മാറുന്ന വരെ ഇത് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി തന്നെ ചേർക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നുവെച്ചാൽ സബോള ആവുമ്പോൾ അതിനൊരു മധുരം ഉണ്ട്, ചെറിയ ഉള്ളിക്ക് അത്ര ഇങ്ങോട്ട് മധുരമില്ല. പിന്നെ ഇനി നിങ്ങൾക്ക് ചെറിയ ഉള്ളി നന്നാക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സബോള തന്നെ ചേർക്കാം. അതൊരു വലിയ സബോള ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒരു 2 മീഡിയം സൈസ് സബോള ചേർത്താലും മതി. സബോള ചേർക്കുന്നേക്കാളും നല്ലത് ചൂണുള്ളി തന്നെ ചേർക്കാൻ ശ്രമിക്കുക പറ്റുമെങ്കിൽ. ഇത് നല്ലപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്ന വരെ നമുക്ക് ഇത് വഴറ്റി കൊടുക്കാം. ഞണ്ടിന് ഒരു ചെറിയ മധുരം ഉണ്ട്, അപ്പോൾ സബോളയ്ക്ക് മധുരം, രണ്ടും കൂടി മധുരമാവുമ്പോൾ കറി ആകെ മധുരമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചെറിയ ഉള്ളി തന്നെ ചേർക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഇതൊരു വിധം ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ചട്ടിയിലൊക്കെ ചെറുതായിട്ട് പിടിച്ചിറങ്ങി. നല്ലപോലെ ഒന്ന് വഴറ്റി തന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ലും ഇതൊക്കെ മാറി കിട്ടണം, ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെയൊക്കെ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. നമ്മൾ ഞണ്ട് നമ്മൾ ആദ്യം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു റോ സ്മെല്ല് പോകുന്ന വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ റോസ്മെല്ലി പോകുമ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടി ചേർക്കാം. ഇതൊരു 2 ടീസ്പൂൺ മുളക് പൊടിയാണ്, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർക്കാം. നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ചിലർക്ക് എരിവ് കുറവ് മതിയാവും, ചിലർക്ക് നല്ല എരിവും വേണം. അപ്പോൾ അതിനനുസരിച്ച് കൂട്ടി കുറച്ച് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചുവന്ന മുളകിൻ്റെ ഇത് കുറച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ മുളക് പൊടിയുടെ ഒരു റോസ്മെല്ലൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നാളികേരക്കൊത്ത്, ഇതൊരു 1/2 കപ്പ് നാളികേരക്കൊത്താണ്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറവാണെങ്കിൽ കുറവ് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മളെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കൊരു 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് തന്നെ വേവിക്കുക. എന്താണെന്ന് വെച്ചാൽ അതിലേക്ക്
ഞണ്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ മസാലയൊക്കെ ഇറങ്ങി ചെല്ലണമെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളത്തിൽ തന്നെ വേവിക്കുക. കൂടുതൽ ആവേണ്ട, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആ മസാലയൊക്കെ ഇറങ്ങുക. അല്ലെങ്കിൽ ഞണ്ടിൻ്റെ പുറത്ത് മാത്രമേ മസാല പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നിങ്ങളത് വേവിക്കാൻ ശ്രമിക്കണം. ഇപ്പോൾ ഈ പാത്രത്തിലായതുകൊണ്ട് എനിക്ക് ഒരു കപ്പ് വേണം. നിങ്ങൾക്ക് നിങ്ങളുടെ പാത്രത്തിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കാട്ടോ. നോൺ സ്റ്റിക്കൊക്കെ ആകുമ്പോൾ ഇത്രയും വെള്ളം വേണ്ടി വരും, മുക്കാൽ കപ്പൊക്കെ മതിയാവും. മൂടി വെച്ച് വേവിക്കുക. ഇടയിൽ തുറന്ന് വെച്ച് ഇളക്കി കൊടുക്കണം. വലിയ വെള്ളമൊക്കെ കുറേയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇപ്പോൾ അതൊരുവിധം ഡ്രൈ ആയതിൻ്റെ ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ആദ്യം ലെമൺ ജ്യൂസ് ചേർത്തിട്ട് ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർക്കാൻ ഞാൻ പറഞ്ഞിരുന്നല്ലോ, അത് ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ 1 ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യുക. അതിൽ നിന്ന് ചെറിയതായിട്ട് ഓയിലൊക്കെ പുറത്തേക്ക് വന്ന് തുടങ്ങും. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എല്ലാ റോസ്റ്റിലും നമ്മൾ ലാസ്റ്റ് ഒരു കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാനാണ്. പിന്നെ കറിവേപ്പില, അതെന്നും പറയുന്ന പോലെ ലാസ്റ്റ് നമ്മൾ കറിവേപ്പില ചേർക്കുക. എല്ലതും കൂടി നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സർവിംഗ് ഡിഷിലേക്ക് പകർത്താം. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു റോസ്റ്റാണ്. നിങ്ങളത് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ രുചി ആസ്വദിക്കുക. Thank you.